നമുക്കിന്നൊരു ബീഹാരി ഐറ്റം ഉണ്ടാക്കിയാലോ? ചമ്പാരൻ ചിക്കൻ. ഈ ചമ്പാരൻ ചിക്കൻ എന്ന് കേട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മുടെ കേരള ചിക്കൻ്റെ അടുത്തൂടെ പോകുന്ന ഒരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചിക്കൻ എത്രയോ എടുക്കുന്നത് അതിൻ്റെ ഏകദേശം അത്ര തന്നെ ഉള്ളി നമ്മൾ എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമ്മളിതിൽ ക്രഷ് ചെയ്യുന്നില്ല, മുഴുവനായി ആഡ് ചെയ്യുന്നു. ഇഞ്ചി പച്ചമുളക് മാത്രമാണ് ക്രഷ് ചെയ്യുന്നത്. പിന്നെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കടുകെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സോ അങ്ങനെ നോക്കിക്കുക. പക്ഷേ നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കിത് കടുകെണ്ണയാണെന്നോ, സാധാരണ മലയാളികൾക്ക് ഇഷ്ടമല്ലാത്തൊരു ടേസ്റ്റാണ് കടുകെണ്ണയുടെ ആ ഒരു പഞ്ചൻറ്റ് ടേസ്റ്റ്. പക്ഷേ അങ്ങനെ ഒരു ടേസ്റ്റ് ഇതിനില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഈ ചമ്പാരൻ ചിക്കനും നമ്മുടെ കേരള ചിക്കൻ റോസ്റ്റും തമ്മിൽ ഭയങ്കര അടുത്ത ഒരു ബന്ധമുണ്ട്. കാരണം വലിയ വ്യത്യാസമൊന്നുമില്ല ഉണ്ടാക്കുന്ന രീതിയിലും ഇൻഗ്രീഡിയൻസിലും. കടുകെണ്ണയുടെ ഒരു വ്യത്യാസം, പിന്നെ നമ്മൾ വെളുത്തുള്ളി മുഴുവനായിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യുന്നു. അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ വ്യത്യാസം കൊണ്ട് തന്നെ ഇത് വേറൊരു ഡിഷായി മാറി, വേറൊരു ഐറ്റമായി മാറി, ടേസ്റ്റും വേറെയായി മാറി അല്ലേ? അപ്പം അത് പറയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നത്. നമ്മൾ പണ്ട് പറയായിരുന്നു, ചേരുവ മാറിയ ചോറിൻ്റെ രുചിയും മാറുന്നു. അത് വളരെ ശരിയാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് മാറുമ്പോഴത്തേക്ക് ഒന്ന് കേരള സ്റ്റൈൽ ടേസ്റ്റായി മാറി, ഒന്ന് ബീഹാരി ടേസ്റ്റായി മാറി. അതുപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാർ, നമുക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, ഉണ്ടാകുന്ന അനുഭവങ്ങൾ, ഇതൊക്കെയാണ് നമ്മളാക്കി മാറ്റുന്നത് അല്ലേ? നമ്മളെല്ലാവരും പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള ഇമോഷൻസ് ഒന്ന് തന്നെ, ദേഷ്യം, വാശി, സന്തോഷം എല്ലാം. പക്ഷേ എന്നിട്ടും നമ്മൾ വ്യത്യാസമാണ്, ഓരോരുത്തരും നമ്മൾ വ്യത്യാസമാണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുപോലെ തോന്നുമെങ്കിലും നമ്മുടെ രുചിയിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ വ്യക്തിത്വത്തിലും നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുക്കള നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നത്. ചേരുവകൾ മാറുമ്പോൾ ഡിഷും മാറും, അനുഭവങ്ങൾ മാറുമ്പോൾ നമ്മൾ മനുഷ്യരും മാറും. സോ ഹാവ് എ നൈസ് ഡേ, എൻജോയ് ദ ഡിഷ്.